അസമിൽ 2 ദിവസമായി കനത്ത മഴ തുടരുന്നു. പ്രദേശത്തെ വിവിധ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലും 14 പേർ മരിച്ചു. മരിച്ചവരിൽ 3 കുട്ടികളുമുണ്ട്. ഏകദേശം 20,000 പേരെയാണ് അസമിലെ പ്രകൃതിക്ഷോഭം ബാധിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ സേന അധികൃതരുടെ കണക്കനുസരിച്ചു 12 ജില്ലകളിലെ 592 ഗ്രാമങ്ങളിൽ മഴ കനത്ത നാശനഷ്ടം വിതച്ചിട്ടുണ്ട്. കാറ്റിൽ മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും വീണ് 7400 വീടുകൾ ഭാഗികമായും 840 വീടുകൾ പൂർണ്ണമായും തകർന്നു. കൂടാതെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഹാഫ്ലോംഗ ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുമുണ്ട്. ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഏപ്രിൽ 18 വരെ അരുണാചൽ പ്രദേശ്, അസം, മേഘാലയ എന്നിവിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വ്യാഴാഴ്ച മേഘാലയയിലുണ്ടായ ചുഴലിക്കാറ്റ് 1000 വീടുകളെയാണ് ബാധിച്ചത്.